ഹൃദയത്തോടെ നമ്മുടെ കരങ്ങളെ ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് യേശു കർത്താവിനെ സന്തോഷത്തോടെ നമുക്കൊന്ന് ആരാധിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊന്ന് സമർപ്പിക്കാൻ കഴിയുമോ? ഈ രാത്രികാലം യേശുവിനെ എത്രമാത്രം സ്നേഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മെ സ്നേഹിച്ച കർത്താവ് നമ്മെ മാത്രമല്ല നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഒരു കൂട്ടം നശിച്ചു പോകുന്ന ജനം നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയില്ല. നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട് പ്രിയപ്പെട്ടവരെ. നശിച്ചു പോകുന്ന ലോകത്തിൽ നമുക്കൊരു ഉത്തരവാദിത്വം തന്നിരിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ ആത്മനിയോഗം പ്രാപിച്ചവർ, ആത്മനിറവ് പ്രാപിച്ചവർ ആ വാതുറന്ന അധരങ്ങളെ തുറന്ന് ഹൃദയത്തെ തുറന്ന് ദൈവത്തെ ആരാധിക്കുന്ന രാത്രികാലമായി മാറട്ടെ. നിങ്ങൾക്ക് ആ കരമൊന്ന് നെജോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നിമിഷം, ഒരു നിമിഷം കർത്താവിനെ കർത്താവിലേക്ക് നമ്മെ ഇന്ന് സമർപ്പിക്കാൻ കഴിയുമോ? വലിയതാണെനിക്ക് പ്രിയപ്പെട്ടവരെ, നമ്മെ ജീവൻ തന്ന് സ്നേഹിച്ച യേശുവിനെ നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് സമർപ്പിക്കാൻ കഴിയോ? മറ്റെല്ലാത്തിനേക്കാളും ഉപരിയായി നമുക്ക് ജീവൻ തന്ന യേശു കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാമോ? എൻ ജീവനെ കാളും വലിയതാടെനിക്ക് എൻ ജീവനെ കാളും വലിയതാണെനിക്ക് ഒരുമിച്ചുകൂടി സന്തോഷത്തോടെ ദൈവനാമ മഹത്വത്തിനായി സന്തോഷത്തോടെ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന വെറുതെ ഒരു വന്ന് പോയി എന്നുള്ളതല്ല, ജീവനുള്ള ദൈവത്തെ സന്തോഷിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി പോകുന്ന ഒരു രാത്രികാലമായി തീരട്ടെ. നമുക്കൊന്നിച്ച് ചേർന്ന് കരങ്ങളിയടിച്ച് ആത്മനിയോഗം പ്രാപിച്ചവർ ആ നിലവാരത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു രാത്രികാലമായി എന്ന് മാറട്ടെ. നമുക്ക് ഒരുമിച്ച് ചേർന്ന്, ഒരുമിച്ച് ചേർന്ന് പരീക്ഷയെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി എന്നറിയുന്നു ഞാൻ. എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി എന്നറിയുന്നു ഞാൻ. എരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. എരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നതൊത്തിയിലല്ല എന്നെ യേശുവിൻ ഓരമശോധനയിൽ
അങ്ങനെങ്കിൽ ഇന്ന് രാത്രിയിൽ തിരുവചന കേൾവിക്കായി നമ്മെ തന്നെ സമർപ്പിക്കാം.